എല്ലാവർക്കും പുതിരുവിലോട്ട് സ്വാഗതം. എല്ലാ കുട്ടികളും കൂടുതലായിട്ടും ചോദിക്കുന്നത് എനിക്ക് ഇത്ര പെർസെൻറ്റേജ് ആണ്, എനിക്ക് അഡ്മിഷൻ കിട്ടുമോ, ബി എക്കണോമിക്സ് എടുക്കാൻ പറ്റുമോ ഗവൺമെൻറ് കോളേജിൽ, മെറിറ്റ് സീറ്റ് കിട്ടുമോ, അങ്ങനത്തെ സംശയങ്ങളാണ് കൂടുതൽ പേരും ചോദിക്കുന്നത്. ഓരോ വീഡിയോയുടെ താഴെയും ഇത് തന്നെയാണ് സെയിം കമൻ്റ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഇൻഡെക്സ് മാർക്ക് വെച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുമോ ഇല്ലയോ എന്ന് എങ്ങനെ മനസ്സിലാക്കാനാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇൻഡെക്സ് മാർക്ക് എന്താണെന്ന് അറിയണം. ഇൻഡെക്സ് മാർക്ക് എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇൻഡെക്സ് മാർക്ക് ഓരോ കോഴ്സിനും കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നറിയാത്തവർക്ക് വേണ്ടിയിട്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും പിൻ ചെയ്തിരിക്കും. അതുപോലെ ഐക്കാർഡിലും കൊടുത്തിരിക്കും. അത് കണ്ടു നോക്കി നിങ്ങൾ നിങ്ങളുടെ ഇൻഡെക്സ് മാർക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഈ വീഡിയോ കാണാനായിട്ട്. ഹായ് ഓൾ, ദിസ് ഇസ് വിഷ്ണുപ്രിയ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ പ്ലീസ് ടു സബ്സ്ക്രൈബ് ആൻഡ് എനേബിൾ ദ ബെൽ ഐക്കൺ ഓൾസോ. നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ കേരള, MG, കാലിക്കറ്റ് അങ്ങനെ തുടങ്ങിയ വിവിധ യൂണിവേഴ്സിറ്റികളുണ്ട്. പല കുട്ടികളും പല പല യൂണിവേഴ്സിറ്റികളിലേക്കായിരിക്കും അഡ്മിഷന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കുന്നത്. ഓരോ യൂണിവേഴ്സിറ്റിയുടെയും അഡ്മിഷൻ പ്രോസസ്സിൽ അതിൻ്റെതായിട്ടുള്ള വ്യത്യാസങ്ങൾ കാണും. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഇൻഡെക്സ് മാർക്ക് വെച്ച് നമുക്കൊരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടുമോ ഇല്ലയോ എന്ന് എങ്ങനെ മനസ്സിലാക്കാനാണ്. അത് നമ്മൾ മനസ്സിലാക്കുന്നത് ഓരോ യൂണിവേഴ്സിറ്റിക്കും അവരുടെ അഡ്മിഷന്റെ പ്രോസസ്സ് നടത്താനായിട്ട് ഓരോ സൈറ്റുകളുണ്ട്. ആ സൈറ്റുകളിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ഓരോ കോളേജിലും ഓരോ കോഴ്സിനും എടുത്തിരിക്കുന്ന ജനറൽ മെറിറ്റ് ഉണ്ട്, അതുപോലെ കമ്മ്യൂണിറ്റി ക്വാട്ട ഉണ്ട്, EWS ഉണ്ട്, അങ്ങനെ വിവിധ തരത്തിലുള്ള കാറ്റഗറീസ് ഉണ്ട്. ഈ കാറ്റഗറിയിലൊക്കെ ആയിട്ട് എത്ര വരെയുള്ള ഇൻഡെക്സ് മാർക്ക് വരെയുള്ള കുട്ടികളെയാണ് അവസാനം എടുത്തിരിക്കുന്നത് നമുക്ക് കാണാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ആ ഒരു ഫെസിലിറ്റി നമ്മൾ യൂസ് ചെയ്ത് നമ്മൾ എടുക്കാനിരിക്കുന്ന കോഴ്സുള്ള കോളേജിലെ അവസാന ഇൻഡെക്സ് മാർക്ക് ഏതാണെന്ന് മനസ്സിലാക്കി നമുക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ടോ എന്ന് നോക്കുകയാണ് നമുക്കിപ്പോൾ ചെയ്യാനായിട്ട് കഴിയുന്നത്. സോ ഇനി എങ്ങനെയാണെന്ന് നോക്കാം. കേരള യൂണിവേഴ്സിറ്റിയുടെയാണ് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത്. കേരള യൂണിവേഴ്സിറ്റിയുടെ ഈ ഒരു സൈറ്റിലോട്ട് വരിക, അതിനുശേഷം UG സെലക്ട് ചെയ്ത് ഈ ഒരു പേജിലേക്ക് എത്തിച്ചേരുക. ഇവിടെ നമുക്ക് മുകളിലായിട്ട് ലാസ്റ്റ് ഇൻഡെക്സ് മാർക്ക് എന്നുള്ളൊരു ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കോഴ്സ് ഏതാണോ നമുക്ക് നോക്കേണ്ടത്, ഒരു കുട്ടിക്ക് പല കോഴ്സുകളിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവൾക്ക് പോകാൻ ആഗ്രഹമുള്ള ഓരോ കോഴ്സിന്റെയും ലാസ്റ്റ് ഇൻഡെക്സ് മാർക്ക് നോക്കാനായിട്ട് കഴിയും ഓരോ കോളേജിലെയും. ഇവിടെ നമുക്ക് കുറേയധികം കോഴ്സുകൾ കാണാം. ഇവിടുന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള കോഴ്സ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ BA എക്കണോമിക്സ് ആണെങ്കിൽ BA എക്കണോമിക്സ് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ BA മലയാളം ആണെങ്കിൽ BA മലയാളം സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ BA കെമിസ്ട്രി ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഗെറ്റ് ലാസ്റ്റ് ഇൻഡെക്സ് മാർക്ക് എന്ന് കൊടുക്കുക. ഇവിടെ നമുക്ക് ഓരോ കോളേജിലും ജനറൽ മെറിറ്റിലും അതുപോലെ കമ്മ്യൂണിറ്റി കോട്ടയിലും അതുപോലെ ഓരോ കാറ്റഗറിയിലായിട്ട് അവസാനം എടുത്തിരിക്കുന്ന ഇൻഡെക്സ് മാർക്ക് കാണാം. ഇപ്പോൾ 1396 ഇൻഡെക്സ് മാർക്കുള്ള ഒരു കുട്ടിക്ക് BSc കെമിസ്ട്രിക്ക് യൂണിവേഴ്സിറ്റി കോളേജിൽ ജനറൽ മെറിറ്റിൽ അഡ്മിഷൻ കിട്ടുമോ എന്ന് നോക്കണമെങ്കിൽ ഈ യൂണിവേഴ്സിറ്റി കോളേജിലെ ജനറൽ മെറിറ്റിൽ അവസാനം എടുത്തിരിക്കുന്ന ഇൻഡെക്സ് മാർക്ക് നോക്കി മനസ്സിലാക്കാം. ഇങ്ങനെയാണ് ഇപ്പം നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുമോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കാനായിട്ട് കഴിയുന്നത്. കുറച്ച് മുമ്പ് ഞാൻ BSc കെമിസ്ട്രി ആണ് കാണിച്ചത്. ഇപ്പം ഞാൻ BA എക്കണോമിക്സ് എടുത്തു. BA എക്കണോമിക്സിന് ഗവൺമെന്റ് കോളേജ് ഫോർ വുമൺ ഉള്ള കോളേജിൽ 1360 ആയിരുന്നു ജനറൽ മെറിറ്റിൽ ലാസ്റ്റ് ഇൻഡെക്സ് മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇൻഡെക്സ് മാർക്കിനെക്കാട്ടിൽ കൂടുതൽ ഇൻഡെക്സ് മാർക്ക് ഉള്ള കുട്ടികൾക്ക് ഈ ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടാനൊരു സ്കോപ്പ് ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഇനി ഇത് ലാസ്റ്റ് ഇൻഡെക്സ് മാർക്ക് ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ് ഈ വർഷവും വരുന്നതെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് കഴിയില്ല. അത് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. സ്പോട്ട് അലോട്ട്മെന്റും കഴിഞ്ഞതിന് ശേഷമുള്ള ലാസ്റ്റ് ഇൻഡെക്സ് മാർക്കാണിത്. അതുപോലെ താഴേക്ക് ഇൻഡെക്സ് റാങ്ക് ലിസ്റ്റിലേക്ക് വരും തോറും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനായിട്ട് കുറച്ചുകൂടി വൈകും. ഫസ്റ്റ് അലോട്ട്മെന്റിൽ തന്നെ കിട്ടണമെന്ന ചാൻസ് ഇല്ലെന്നുള്ള കാര്യവും ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ കൊടുത്തിരിക്കുന്ന ലാസ്റ്റ് ഇൻഡെക്സ് മാർക്കിനെക്കാട്ടിലും ഒരുപാട് താഴെയാണ് നിങ്ങളെങ്കിൽ ആ ഒരു കോളേജ് അഡ്മിഷൻ കിട്ടുമെന്ന് കരുതിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നതിൽ ഒരുപാട് കാര്യം ഉണ്ടാവത്തില്ല. ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് വരുവാണെങ്കിൽ അവിടെ പ്രീവിയസ് ഇൻഡെക്സ് മാർക്ക് നോക്കുന്നത്, ആദ്യം കോഴ്സ് സെലക്ട് ചെയ്യുക, അതിനുശേഷം പ്രോഗ്രാം സെലക്ട് ചെയ്യുക, ദെൻ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് നിങ്ങളെ ഓരോ കോളേജിലെയും ഇൻഡെക്സ് മാർക്ക് നോക്കി മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇങ്ങനെ ഓരോ യൂണിവേഴ്സിറ്റിയുടെയും സൈറ്റുകളിൽ കയറിയിട്ട് നമുക്ക് ലാസ്റ്റ് ഇയറിലെ ഇൻഡെക്സ് മാർക്ക് നോക്കി സ്വയം മനസ്സിലാക്കാം. ഇനി നിങ്ങളുടെ ഒരു ഇൻഡെക്സ് മാർക്ക് വെച്ച് അഡ്മിഷൻ കിട്ടുമോ എന്നുള്ളതിൽ സംശയം ഉണ്ടാവത്തില്ലെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് വരുന്നവരേക്കും സി യു, ബൈ ബൈ.